ഇതൊരു ചെറിയൊരു വീഡിയോ, അതായത് ഈ ഒരു ഫോൺ, അതായത് സാംസങ് M30s, ഇതിൽ ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് എങ്ങനെ പിടിപ്പിക്കാം, എങ്ങനെ ഫിറ്റ് ചെയ്യാം, ജസ്റ്റ് ഒരു ഇൻഫർമേഷനായിട്ട് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാനും ഒരുപാട് ചെക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത്ര എഫക്റ്റീവായൊന്നും കണ്ടില്ല. അപ്പോൾ ഞാനും പല കടകളിൽ ചെയ്യുന്നത് കണ്ടിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടാകും, പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു ഡെമോ പോലെ കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഓർഡർ ചെയ്തതാണ്. അതൊരു 6D അങ്ങനെ എന്തോ ഇതേപോലെ പറഞ്ഞിരിക്കുന്നത്. 6D പ്രൊട്ടക്ഷൻ ഗ്ലാസ് എന്നാണ് പറഞ്ഞിരുന്നത്. അത് എഡ്ജ് ടു എഡ്ജ് കവേർഡായ ഒരു പ്രൊട്ടക്ഷൻ ഗ്ലാസ്. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത്യാവശ്യം ഇത് ഫോൺ പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡാണ്. ഇതാണ് എഡ്ജ് ടു എഡ്ജ്, അതായത് നമ്മളിപ്പോൾ ഫോണിൽ വെച്ചാൽ ഓക്കെ എഡ്ജ് ടു എഡ്ജ് എന്നാണ് അവർ പറയുന്നത്. 60 ഓക്കെ ഓക്കെ M30s ഓക്കെ. Okay, align the glass to your device with the cutouts and edges. Next, tightly tap on center of glass. Okay. For best result, clean your hands and switch off your phone before applying tampered glass. അവർ പറയുന്നത് നമ്മളുടെ കൈകൾ നല്ലോണം ക്ലീൻഡ് ആയിരിക്കണം, പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും സ്വിച്ച് ഓഫ് ചെയ്ത് കളയാം. ഓക്കെ, പവർ ഓഫ്. ഓക്കെ, ഫോൺ ഡൗൺ ആയിപ്പോൾ. കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഇതിൽ ചെയ്യുമ്പോൾ. ഇവർ ഈ എഡ്ജെല്ലാം നമ്മൾ കറക്റ്റാകണം. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് നോക്കാം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എഡ്ജ് ടു എഡ്ജ് പ്രോപ്പറാണോ എന്ന്. ഓക്കെ, അത്യാവശ്യം പ്രോപ്പറായിട്ട് തന്നെ അലൈൻ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം, വേറെ നിവർത്തിയില്ല. Cleaning wipes 1 2 try 1. Okay, wet dry. Okay, പിന്നെ വേറൊരു കാര്യം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ റൂമിൽ സീലിംഗ് ഫാനോ ടേബിൾ ഫാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾ ഓഫ് ചെയ്തിരിക്കണം. കാരണം ചെറിയ ഡസ്റ്റ് എന്തായാലും കാറ്റത്ത് പറന്ന് വരും. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചെറിയ ഡസ്റ്റ് എന്തായാലും വരും. അപ്പോൾ ബെറ്റർ നമ്മൾ ആ ഫാൻ ഓഫ് ചെയ്തിട്ട് ചെയ്യുക. ഓക്കെ, ഇത് വെട്ടാണിത്. ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു സ്പിരിറ്റിൻ്റെ സ്മെല്ല് തന്നെ വരുന്നുണ്ട്. നമ്മളുടെ ഈ ഇയർ പീസാണ് ഈ ഒരു കാണുന്നത് ക്യാമറയുടെ മുകളിൽ. ആ ഭാഗത്തോട്ട് പോകുമ്പോൾ ഒത്തിരി ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഓക്കെ, ഞാൻ വെട്ട് മാറ്റി. പിന്നെ ഉള്ളത് ക്ലീനിങ് വൈപ്സ് ആൻഡ് ഡ്രൈ. ഓക്കെ, ഇത് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഇത് കംപ്ലീറ്റ്ലി ഡ്രൈ ആണ്. നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മൾ തലയൊക്കെ ചരിച്ച് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. പരമാവധി ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡസ്റ്റ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഈ ഡസ്റ്റ് കളയുന്നേക്കാളും ചലഞ്ചിങ് വെച്ചാൽ ഇതിൻ്റെ എഡ്ജ് ടു എഡ്ജ് സെറ്റ് ചെയ്യുന്നതാണ്. അതായിക്കോള് കുറച്ചും കൂടി നമുക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നുന്നു.
ഡസ്റ്റ് അബ്സോർബർ. ഇത് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് അറിയില്ല. ഓക്കെ, ഗൈഡ് സ്റ്റിക്കർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മിക്കവാറും നമ്മൾക്കൊരു ആകെ പിടുത്തുള്ളത് ഇവിടെ ആയിരിക്കുള്ളൂ. ഓക്കെ, നമുക്കിപ്പോൾ ഗ്രിപ്പായി. ഓക്കെ, so far so good.